സ്റ്റാൻഡേർഡ് 6th സോഷ്യൽ സയൻസ് യൂണിറ്റ് നമ്പർ 3 കേരള ദി ലാൻഡ് ദി റെയിൻ ആൻഡ് ദി പീപ്പിൾ സെക്കൻഡ് പാർട്ട് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദി ഫിസിയോഗ്രാഫിക് ഡൈവേഴ്സിറ്റി ആൻഡ് അഗ്രികൾച്ചർ ഇൻ കേരള. You have learned in the previous classes that Kerala can be physiographically divided into highland, midland and lowland based on the altitude. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് എന്താണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതി വൈവിധ്യം, ഭൂപ്രകൃതിയെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ക്ലാസ് അവസാനിപ്പിച്ചത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് പാർട്ട് ക്ലാസ് ആരംഭിക്കാം. ഫസ്റ്റ് ഹൈലാൻഡ്. അപ്പോൾ ഹൈലാൻഡിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, മലനാട്. ഇപ്പം ആ റീഡിംഗ് മെറ്റീരിയൽ എല്ലാ കൂട്ടുകാരും ഒന്ന് വായിക്കുക. നോക്കിയേ, റെയിൻ, മിസ്റ്റ് ആൻഡ് കൂൾ വെതർ പ്രിവെയിൽ ഇൻ അവർ ഈസ്റ്റേൺ ഹൈലാൻഡ്സ്. This region is part of the Sahyadri ranges lying well above the sea level. The picture, figure number 3.2, shows cardamom and tea, the crops cultivated here. The following are the geographical factors required for the cultivation of these crops. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇവിടെ രണ്ട് പിക്ചർ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ഇവിടെ പിക്ചർ തന്നിരിക്കുന്നത്? നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങളായ ഏലം, തേയില എന്നീ വിളകളുടെ ചിത്രങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മലനിരകൾ, പ്രത്യേകിച്ച് മഴയും മഞ്ഞും തണുപ്പും ഏറെയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശമാണ് ഹൈലാൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ എന്താണ്, ധാരാളം വ്യത്യസ്തമായ വിളകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഹൈലാൻഡിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ടെമ്പറേച്ചർ ബിലോ 30 degrees Celsius, അബൗണ്ടൻ റെയിൻഫാൾ, വെൽ ഡ്രെയിൻഡ് സോയിൽ. അതായത് ഇവിടെ ഹൈലാൻഡിൽ ഏകദേശം എന്താണ് 30 ഡിഗ്രിയിൽ സെൽഷ്യസിൽ താഴെയാണ് ചൂട്. അതുപോലെ തന്നെ ധാരാളം മഴ ലഭിക്കുന്നു. അതുപോലെ നല്ല നീർവാഴ്ചയുള്ള മണ്ണാണ് ഹൈലാൻഡിൻ്റെ പ്രത്യേകത. ടെമ്പറേച്ചർ ബിലോ 30 degrees Celsius, അബൗണ്ടൻ റെയിൻഫാൾ ആൻഡ് വെൽ ഡ്രെയിൻഡ് സോയിൽ. Identify the location of the highland from the given map, figure number 3.1. Here the climate is favorable for the growth of tea, coffee and spices crops like cardamom, pepper, ginger and turmeric. History tells us that it is the fame of these spice crops that made Kerala the favorite destination of foreigners. But the changes in climate in Kerala and land use have affected the agricultural productions in this region. ഇപ്പോൾ നമ്മുടെ ഹൈലാൻഡിന്, അതായത് മലനാടിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഇവിടെ വൈവിധ്യമാർന്ന വിളകൾ, അതായത് ഏലം, കുരുമുളക്, ഇഞ്ചി, അതുപോലെ മഞ്ഞൾ തുടങ്ങിയ സ്പൈസസ്, അതായത് സുഗന്ധ വിളകൾക്കും അതുപോലെ തേയില, കാപ്പി തുടങ്ങിയവയ്ക്കും എല്ലാം അനുയോജ്യമായ കാലാവസ്ഥയാണ് ഹൈലാൻഡിനുള്ളത്. അതുപോലെ ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്ന് ലഭിച്ച ഈ സ്പൈസസിൻ്റെ, അതായത് സുഗന്ധ വിളകളുടെ ആ ഒരു പേരാണ്, ആ ഒരു പെരുമയാണ് കേരളത്തെ എന്താണ് നമ്മുടെ ഫോറിനേഴ്സിൻ്റെ, വിദേശികളുടെ പ്രിയപ്പെട്ട ഇടമാക്കി മാറ്റിയത്. അവർ തന്നെ നമുക്കൊരു പേരിട്ടു അല്ലേ, ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ളൊരു പേരിട്ടു. അപ്പം ഇതെല്ലാം ഈ വൈവിധ്യമാർന്ന വിളകളുടെ പ്രത്യേകത കൂടിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ കാലാവസ്ഥയിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭൂവിനിയോഗത്തിലും വന്ന മാറ്റങ്ങൾ നമ്മുടെ കാർഷിക മേഖലയിലും അതുപോലെ തന്നെ ഉൽപ്പാദനത്തിലുമെല്ലാം ഗണ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹൈലാൻഡിൻ്റെ പ്രത്യേകതകൾ നമ്മൾ കുറച്ച് കണ്ടു. ഏതൊക്കെയാണ്? ഇമ്പോർട്ടൻറ്റ് ക്രോപ്സ്, അതുപോലെ തന്നെ ഹൈലാൻഡിൻ്റെ ജോഗ്രഫിക്കൽ ഫാക്ടേഴ്സ് അല്ലേ, ടെമ്പറേച്ചർ ബിലോ 30 degrees Celsius, അബൗണ്ടൻ റെയിൻഫാൾ, വെൽ ഡ്രെയിൻഡ് സോയിൽ. അതുപോലെ അവിടെയുള്ള ഇമ്പോർട്ടൻറ്റ് ക്രോപ്സ് ടീ, കോഫി, സ്പൈസസ് ക്രോപ്സ് ലൈക്ക് കാർഡമം, പെപ്പർ, ജിഞ്ചർ ആൻഡ് ടർമറിക് അല്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അണ്ടർലൈൻ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഹൈലാൻഡിൻ്റെ പ്രത്യേകതകൾ ഇതാണ്. ഞാനൊരു ടേബിൾ തരുന്നുണ്ട്, ആ ടേബിളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉണ്ട്, അത് പഠിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം അണ്ടർലൈൻ ചെയ്ത് നല്ല രീതിയിൽ വായിക്കുക. അടുത്ത ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, നോക്കിയേ, ജോൺ ജോസഫ് മുർഫി. ടേബിൾ നോക്കിയേ, ജോൺ ജോസഫ് മുർഫി. The Irishman is considered as the father of rubber cultivation in India. Along with some friends, he started cultivating rubber on the banks of the Periyar near Aluva in 1902. Later he began cultivating rubber on a commercial scale at Endayar near Mundakayam in Kottayam district. Mr. Murphy was not merely a planter. Apart from arranging pensionary benefits for the labourers, he built places of worship and schools for the villages. അപ്പോൾ ആരാണ് ജോൺ ജോസഫ് മുർഫി എന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ടേബിളൊന്ന് വായിച്ച് നോക്കിയേ.
ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവായിട്ടാണ് നമ്മുടെ അയർലൻഡ് സ്വദേശിയായ ജോൺ ജോസഫ് മർഫി അറിയപ്പെടുന്നത്. അദ്ദേഹം തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം പെരിയാറിൻ്റെ തീരത്ത്, അതായത് ആലുവയ്ക്കടുത്ത 1902 ആദ്യമായിട്ട് കേരളത്തിൽ റബ്ബർ കൃഷി തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തിനടുത്ത് എന്തയാർ എന്ന വാണിജ്യാടിസ്ഥാനത്തിൽ അതായത് വ്യാപാരാടിസ്ഥാനത്തിൽ തന്നെ റബ്ബർ കൃഷി ആരംഭിച്ചു. അപ്പം മർഫി എന്ന് പറയുന്നത് കേവലം ഒരു റബ്ബർ പ്ലാന്റർ മാത്രമായിരുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തു, ആ റബ്ബർ തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ ക്ഷേമത്തിനും അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾക്കും പിന്നെ അതുപോലെ തന്നെ ആ നാട്ടിലെ വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവ അദ്ദേഹം പണിത് നൽകി. അപ്പം അദ്ദേഹത്തെ നമ്മൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ റബ്ബർ കൃഷിയുടെ പിതാവായിട്ട് അറിയപ്പെടുന്ന ആളാണ് ജോൺ ജോസഫ് മർഫി. അദ്ദേഹം 1872 മുതൽ 1957 വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം. അവിടെ വിച്ച് ആർ ദി ക്രോപ്സ് ദാറ്റ് ദി ഹൈലാൻഡ് റീജിയൻ ഈസ് സ്യൂട്ടബിൾ ഫോർ മേക്ക് എ ലിസ്റ്റ്. വൈ ക്യാൻ ദീസ് ക്രോപ്സ് ബി കൾട്ടിവേറ്റഡ് ഇൻ ദി ഹൈലാൻഡ്? അതായത് നമ്മുടെ മലനാട് പ്രദേശം ഏതൊക്കെ വിളകളുടെ കൃഷിക്കാണ് അനുയോജ്യം, അത് ടേബിളാക്കുക. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വിളകൾ മലനാട്ടിൽ കൃഷി ചെയ്യാനാകുന്നത്? 2 ചോദ്യമുണ്ട്. അതിൻ്റെ ആൻസർ നമുക്ക് പിന്നാലെ തരാം. അടുത്തത് മിഡ്ലാൻഡ്. അപ്പം റീഡിംഗ് മെറ്റീരിയൽ നോക്കുക. ദി മിഡ്ലാൻഡ് ഈസ് സാൻഡ്വിച്ച്ഡ് ബിറ്റ്വീൻ ദി ലോലാൻഡ് ആൻഡ് ദി ഹൈലാൻഡ്. This region in Kerala is characterized by the most diverse crops, cereals, vegetables, tuber crops, etc. Are part of this diversity. Observe the figure number 3.3 and identify the other prominent crops of the midland. അടുത്തതായിട്ട് കേരളത്തിൻ്റെ മറ്റൊരു ഭൂപ്രകൃതിയാണ് മിഡ്ലാൻഡ്, അതായത് ഇടനാട്. അതായത് മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലുള്ള പ്രദേശം ഇടനാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിളവൈവിധ്യമുള്ള പ്രദേശമാണ് ഇടനാട്. നമുക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവ ഇടനാട്ടിലെ വിളവൈവിധ്യത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഒരു സാൻഡ്വിച്ചായിട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇടനാട്. അപ്പോൾ ഏതൊക്കെയാണ് വിളകൾ ഇടനാട്ടിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. Abundant rainfall, moderately thick layers of alluvial soil in the river basins and laterite soil along the hilly tracts are the favourable geographical factors for the crop diversity in the midland region. This region is suitable for the cultivation of rubber, which is a chief commercial crop of Kerala. Extensive cultivation of rubber in this region began in the first quarter of the 20th century. Till then, the region was largely devoted to the cultivation of tubers like tapioca, yam, elephant food yam, and vegetables. Plantain cultivation was also prominent. But the crop diversity in the midland is fast giving way to rubber. Even small land holdings are now used for rubber cultivations. Once planted, the rubber crops has the merit of long-lasting yield. അപ്പോൾ ഇവിടെ നോക്കിയേ, ദി മിഡ്ലാൻഡ് ഈസ് സാൻഡ്വിച്ച്ഡ് ബിറ്റ്വീൻ ദി ലോലാൻഡ് ആൻഡ് ദി ഹൈലാൻഡ്. ദിസ് റീജിയൻ കേരള ഈസ് ക്യാരക്ടറൈസ്ഡ് ബൈ ദി മോസ്റ്റ് ഡൈവേഴ്സ് ക്രോപ്സ്. അല്ലേ, ആദ്യം നമ്മൾ പറഞ്ഞു. അതായത് മലനാടിനും ഇടനാടിനും ഇടയിലുള്ള കേരളത്തിലെ ഏറ്റവും വൈവിധ്യമാർന്ന ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ മുതലായവ കൃഷി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് മിഡ്ലാൻഡ്. ഇപ്പം ധാരാളമായിട്ട് ഈ കൃഷിക്ക് വേണ്ടുന്ന ധാരാളമായി ലഭിക്കുന്ന മഴ, അതുപോലെ തന്നെ ഈ മേഖലയിലെ നല്ല ലാറ്ററൈറ്റ് മണ്ണിൻ്റെയും അതുപോലെ തന്നെ എക്കൽ മണ്ണിൻ്റെയും എല്ലാം കനത്ത ആവരണം തുടങ്ങിയവ ഈ വിളവൈവിധ്യത്തിന് കാരണമാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ വിളയായ റബ്ബർ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായൊരു പ്രദേശമാണ് മിഡ്ലാൻഡ്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഭാഗത്തിൽ ഈ മേഖലയിൽ റബ്ബർ വ്യാപകമായി കൃഷി ചെയ്യാൻ തുടങ്ങി. അതുപോലെ റബ്ബറിനോടൊപ്പം തന്നെ മരച്ചീനി, ചേന, കാച്ചിൽ തുടങ്ങിയ നമ്മൾ നിത്യേന ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വിളകൾ, അതായത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ മുതലായവയെല്ലാം വ്യാപകമായി കൃഷി ചെയ്യുന്ന പ്രദേശമാണ് എന്നാണ് മിഡ്ലാൻഡ്. അതുപോലെ ഏത്തവാഴ കൃഷിയും ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നു. മറ്റ് വാഴക്കൃഷികളും ധാരാളമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഇടനാടിൻ്റെ ഈ വിളവൈവിധ്യം അതിവേഗം റബ്ബറിന് വഴിമാറുകയാണ്, റബ്ബർ കൃഷിക്ക് വഴിമാറുകയാണ്. ചെറിയ കൃഷിയിടങ്ങൾ പോലും എന്ത് ചെയ്യുന്നു, ഇന്ന് റബ്ബർ കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഒരിക്കൽ നട്ട് വിളവെടുപ്പ് തുടങ്ങിയാൽ ഏറെക്കാലം വിളവ് ലഭിക്കുന്ന ഒന്നാണ്
റബ്ബർ. അതുകൊണ്ടാണ് മറ്റ് വിളകൾക്ക് പകരം കർഷകർ എന്ത് ചെയ്യുന്നത്, റബ്ബർ കൃഷി ചെയ്യുന്നത്. അപ്പം ഇവിടെ നോക്കിയേ, ഇവിടെ ഫാമേഴ്സ് ആർ ടേണിംഗ് ടു റബ്ബർ കൾട്ടിവേഷൻ ഇൻസ്റ്റെഡ് ഓഫ് ട്രഡീഷണൽ ക്രോപ്സ്. വാട്ട് കുഡ് ബി ദി റീസൺ? അതായത് നമ്മുടെ പരമ്പരാഗത വിളകൾക്ക് പകരം വിളകൾ ഉപേക്ഷിച്ച് കർഷകർ എന്ത് ചെയ്യുന്നു, റബ്ബർ കൃഷിയിലേക്ക് മാറാൻ കാരണം എന്തായിരിക്കാം? അതായത് അവരുടെ ജീവിത ശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കാം എന്നുള്ളതാണെന്ന് ചർച്ച ചെയ്യേണ്ടത്. അതിനുള്ള ആൻസറാണ് ഈ പാരഗ്രാഫ്, അതായത് നമ്മളിപ്പം കണ്ട ഈ പാരഗ്രാഫ്. അപ്പോൾ ദിസ് റീജിയൻ ഈസ് സ്യൂട്ടബിൾ ഫോർ ദി കൾട്ടിവേഷൻ ഓഫ് റബ്ബർ വിച്ച് ഈസ് എ ചീഫ് കൊമേഴ്സ്യൽ ക്രോപ്സ് ഇൻ കേരള. അത് മുതൽ ലാസ്റ്റ് വരെ ഈ പാരഗ്രാഫ് അണ്ടർലൈൻ ചെയ്യുക. അടുത്ത കേരളത്തിൻ്റെ മറ്റൊരു ഭൂപ്രദേശമാണ് ലോ ലാൻഡ്, അതായത് തീരപ്രദേശം. ദി ലോ ലാൻഡ് ലൈസ് ക്ലോസ് ടു സീ ലെവൽ. വാട്ട് ആർ ദി മേജർ ക്രോപ്സ് ഓഫ് ലോ ലാൻഡ്? ഒബ്സർവ് ദി അബോവ് പിക്ചർ, ഫിഗർ 3.4. The deposits of alluvial soil in the lowlands are ideal for paddy cultivation, and the saline alluvial soil along the coastal stretches for coconut trees. Such regions where these crops were once widely cultivated gradually got transformed into settlements. This led to significant reduction in agricultural land. The hike in the price of seeds, fertilizers and the cost of labor made agriculture less profitable. As a result, the farmers were forced to switch to other sectors of employment. അപ്പോൾ ഈ റീഡിംഗ് മെറ്റീരിയൽ വായിച്ച് നോക്കുക. ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ എന്ന് പറഞ്ഞാൽ ലോ ലാൻഡ്, അതായത് തീരപ്രദേശം സൂചിപ്പിക്കുന്ന പിക്ചറാണ്. യെസ്, ലോ ലാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദി ലോ ലാൻഡ് ലൈസ് ക്ലോസ് ടു സീ ലെവൽ, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഏറെ അധികം ഉയരമില്ലാത്ത പ്രദേശമാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ തീരപ്രദേശത്തിൻ്റെ മുഖ്യ വിളകൾ നമുക്ക് പരിശോധിക്കാം. ഇവിടെ ചിത്രത്തിൽ നോക്കിയാണ് 3.4 നോക്കി നെൽകൃഷിയാണ് അല്ലേ, നെൽകൃഷിയും എന്താണ് തെങ്ങുമുണ്ടല്ലേ. അപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലെ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപവും അതുപോലെ തന്നെ തീരപ്രദേശങ്ങളിലെ ഉപ്പ് രസമുള്ള എക്കൽ മണ്ണും, ഈ ഉപ്പ് രസമുള്ള എക്കൽ മണ്ണ് തെങ്ങ് കൃഷിക്കും അതുപോലെ താഴ്ന്ന പ്രദേശങ്ങളിലെ എക്കൽ മണ്ണ് നെൽകൃഷിക്കും ഏറെ അനുകൂലമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിളകളെന്ന് പറഞ്ഞാൽ തീരപ്രദേശങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിളകൾ നെല്ലും അതുപോലെ തന്നെ തെങ്ങുമാണ്. അപ്പോൾ ഈ വിളകൾ സമൃദ്ധമായി കൃഷി ചെയ്തിരുന്ന തീരപ്രദേശ മേഖലകൾ കാലക്രമേണ എന്ത് ചെയ്തു, ധാരാളം ജനവാസ കേന്ദ്രങ്ങളായി മാറാൻ തുടങ്ങി. അപ്പോൾ ഇത് നമ്മുടെ കൃഷിഭൂമിയിൽ ധാരാളമായി മാറ്റങ്ങൾ ഉണ്ടാക്കി. അതായത് കൃഷിഭൂമിയുടെ അളവിൽ കാര്യമായ കുറവുണ്ടാക്കുകയും അതുപോലെ തന്നെ നെൽകൃഷിക്ക് ആവശ്യമായ വിത്ത്, വളം തുടങ്ങിയവയിലെ വില വർധനവ് നമ്മുടെ കൃഷി ആദായകരമല്ലാതാക്കുകയും ചെയ്തു. അപ്പം ഇതുമൂലം എന്ത് സംഭവിച്ചു, ധാരാളം കൃഷിയിടങ്ങൾ ഇതുപോലെ തരിശായിട്ടിടുകയും കൃഷി ചെയ്യാൻ കഴിയാതെ കർഷകർക്ക് വരികയും അതുമൂലം കർഷകർ നമ്മുടെ മറ്റ് തൊഴിലുകളിലേക്ക് മാറാൻ നിർബന്ധിതരാകുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മുടെ ലോ ലാൻഡിൽ പ്രധാനമായും കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഉണ്ട്, നോക്കിയേ. ഹാവൻറ്റ് യു അണ്ടർസ്റ്റുഡ് ദാറ്റ് ദി ഫിസിയോഗ്രാഫി, ക്ലൈമറ്റ്, അവൈലബിലിറ്റി ഓഫ് വാട്ടർ ആൻഡ് ഫെർട്ടിലിറ്റി ഓഫ് സോയിൽ ഇൻ കേരള ആർ ഐഡിയൽ ഫോർ ദി കൾട്ടിവേഷൻ ഓഫ് വെറൈറ്റി ഓഫ് ക്രോപ്സ്. Still our agriculture faces setbacks. Discuss the situation that led to this. അതായത് നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ, ജലലഭ്യത, അതുപോലെ മണ്ണിൻ്റെ വളക്കൂറ് എന്നിവ കേരളത്തിൽ വൈവിധ്യമാർന്ന വിളകൾ കൃഷി ചെയ്യുന്നതിന് ഏറെ അനുകൂലമാണെന്ന് നമുക്ക് ഈ 3 ഭൂപ്രകൃതി വിഭാഗങ്ങൾ പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. ഹൈലാൻഡ്, മിഡ്ലാൻഡ്, ലോലാൻഡ് എന്നിവ നമുക്ക് പഠിച്ചപ്പോഴത്തേക്ക് നമുക്ക് കൃഷിക്ക്, വൈവിധ്യമാർന്ന കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ പ്രദേശമാണ് കേരളത്തിൻ്റെ മണ്ണ്, അതുപോലെ തന്നെ കേരളത്തിൻ്റെ കാലാവസ്ഥ, അതുപോലെ കേരളത്തിന് ആവശ്യമായ ജലലഭ്യത. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ കൃഷി വളരെ പിന്നോക്കാവസ്ഥയിലേക്ക് പോകുന്നു. അതിനുള്ള കാരണങ്ങളാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ കേരളത്തിൽ കൃഷി വളരെ പിന്നോക്കാവസ്ഥയിലേക്ക് പോകുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. നെക്സ്റ്റ് പേജ് നോക്കിയേ. ലാൻഡ് ദാറ്റ് എംബ്രേസ്ഡ് അഗ്രികൾച്ചർ, അതായത് കൃഷിയെ നെഞ്ചേറ്റിയ ഒരു നാട്. Kerala was the center of an agrarian culture. You have learned in the previous classes about the different festivals and customs that prove this. Listen to these proverbs. അപ്പോൾ നമ്മുടെ കേരളം ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ കേന്ദ്രമായിരുന്നു എന്നതിന് ധാരാളം തെളിവുകളുണ്ടല്ലേ. അതായത് ധാരാളം ആഘോഷങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ കൊയ്ത്തുത്സവമാണ് ഓണം എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നോക്കിയേ കുറേ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾ നമുക്ക് തന്നിരിക്കുകയാണ്. അതെല്ലാം കൂട്ടുകാർ എന്ത് ചെയ്യുക, അതെല്ലാം അണ്ടർലൈൻ ചെയ്ത് നോട്ട്ബുക്കിൽ കുറിക്കുക. നോക്കിയാണ് ആ പഴഞ്ചൊല്ലുകൾ. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. അതുപോലെ തന്നെ കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന. ആ മാസത്തിൻ്റെ പ്രത്യേകതയാണ്. ആ മാസത്തിൽ കൃഷി ചെയ്താൽ വലിയ വിളവ് കിട്ടുമെന്നാണ് അതിനെ ഉദ്ദേശിക്കുന്നത്. അതായത് മീനത്തിൽ നട്ടാലോ മീൻ കണ്ണിനോളം. അതായത് മീനമാസത്തിൽ നട്ടാൽ മീൻ കണ്ണിനോളം മാത്രമേ കാണുകയുള്ളൂ. കാരണം നമുക്കറിയാം അല്ലേ, ഏറ്റവും കൂടുതൽ മഴയൊന്നും ഇല്ലാത്ത ആ ഒരു അവസ്ഥയാണ്. അപ്പം ഇതെല്ലാം കാലാവസ്ഥയും അതുപോലെ തന്നെ ജലലഭ്യതയെല്ലാം നമ്മുടെ കൃഷിക്ക് അത്യാവശ്യമാണ്. അതിനനുസരിച്ചുള്ള പഴഞ്ചൊല്ലാണ് ഇവിടെ തന്നിരിക്കുന്നത്. എന്നൊക്കെയാണ് തിരുമുറിയാതെ തിരുവാതിര ഞാറ്റുവേല. തിരുമുറിയാതെ തിരുവാതിര ഞാറ്റുവേല. അപ്പം ദീസ് പ്രോവർബ്സ് ഗിവ് എവിഡൻസ് ടു ദി പ്രൊഫൗണ്ട് ഇൻഫ്ലുവൻസ് ഓഫ് അഗ്രികൾച്ചർ ആൻഡ് ക്ലൈമറ്റ് ഓൺ അവർ കൾച്ചർ. അപ്പം ഈ പഴഞ്ചൊല്ലുകൾ ഇതെല്ലാം കൃഷിയും കാലാവസ്ഥയും, നമ്മുടെ കേരളത്തിലെ കൃഷിയും കാലാവസ്ഥയും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരവും എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഈ പഴഞ്ചൊല്ലിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഈ പഴഞ്ചൊല്ല് എല്ലാവരും അണ്ടർലൈൻ ചെയ്ത് അത് നോട്ട്ബുക്കിൽ കുറിക്കുക. അപ്പോൾ ഈ പ്രോവർബ്സ് കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നമ്മൾ മറ്റൊരു ഭാഗത്തിലേക്ക് പോകുന്നത്, അതായത് ചേഞ്ചിങ് ലാൻഡ് യൂസ്, ചേഞ്ചിങ് ലൈഫ് സ്റ്റൈൽ. അതായത് കേരളത്തിലെ മാറുന്ന ഭൂവിനിയോഗവും അതുപോലെ തന്നെ മാറുന്ന ജീവിതക്രമവും. അപ്പോൾ ദി ഫോളോയിങ് ടേബിൾസ് ഷോസ് ദി വേരിയേഷൻസ് ഇൻ ദി ലാൻഡ് ഏരിയ ഓഫ് സം ഇമ്പോർട്ടൻറ്റ് ക്രോപ്സ് ഇൻ കേരള ഓവർ ദി പാസ്റ്റ് 50 years. അതായത് കേരളത്തിലെ ചില പ്രധാനപ്പെട്ട വിളകൾ, ആ വിളകൾ ഭൂവിസ്തൃതിയിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടയിൽ ഉള്ള വ്യത്യാസം എങ്ങനെയാണ് എന്നുള്ളതാണ് ടേബിൾ തന്നിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട വിളകൾ കൊടുത്തിട്ടുണ്ട്, ക്രോപ്സ് കൊടുത്തിട്ടുണ്ട്. പാഡി, ടാപ്പിയോക്ക, കോക്കനട്ട്, റബ്ബർ. അതായത് നെല്ല്, മരച്ചീനി, തെങ്ങ്, റബ്ബർ കൊടുത്തിട്ടുണ്ട്. ഇനി വർഷം, അതായത് 1961, 1987, 2011. 1961 അതായത് 1,00,000 ഹെക്ടറിൽ ഭൂവിസ്തൃതി എത്രയായിരുന്നു? 1987 എത്രയായിരുന്നു? 2011 എത്രയായിരുന്നു? ഇനി 1961 നോക്കിയാണ് 7.5 ആയിരുന്നു അത്. ഇനി 1987 ആയപ്പോൾ, 1987 ആയപ്പോൾ അത് 6.04 കുറഞ്ഞു. 2011 ആയപ്പോഴോ 2.08 വീണ്ടും കുറഞ്ഞു. അപ്പം നമുക്ക് ഈ ടേബിളിൽ നിന്ന് എന്ത് മനസ്സിലായി? അതായത് നെൽകൃഷി, അതായത് പാഡി കൾട്ടിവേഷൻ വർഷം കഴിയുന്തോറും കേരളത്തിൽ കുറഞ്ഞു വരുന്നതായി കാണാൻ കഴിഞ്ഞു. ഇനി അടുത്ത മറ്റൊരു വിള നമുക്ക് നോക്കാം, ടാപ്പിയോക്ക, മരച്ചീനി നോക്കാം. 1961 2.37 ആയിരുന്നത് 1987 ആയപ്പോൾ 1.72 മാറി. ഇനി 2011 ആയപ്പോൾ അത് 0.75. അപ്പം ടാപ്പിയോക്ക, അതായത് മരച്ചീനി കൃഷിയും കേരളത്തിൽ കുറഞ്ഞു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അടുത്തതായിട്ട് കോക്കനട്ടാണ്. 1961 നോക്കി 5.05 ആയിരുന്നത് 1987 ആയപ്പോൾ 7.75 ആയി. അതുപോലെ 2011 ആയപ്പോൾ നോക്കിയാണ് 8.21. അപ്പം കോക്കനട്ട് കൃഷി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അതിലൊരു വ്യത്യാസം വന്നു. കോക്കനട്ട് കൃഷി കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ റബ്ബർ കൾട്ടിവേഷനും അതുപോലെയാണ്. 1.33 1987 3.59, 2011 ആയപ്പോഴത്തേക്ക് 5.40. അപ്പോൾ റബ്ബർ കൾട്ടിവേഷൻ, അതായത് റബ്ബർ കൃഷി കേരളത്തിൽ വർഷം കഴിയും തോറും കൂടി വരുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്കി നോക്കിയാൽ ഇതിൻ്റെ ഇൻഫറൻസസ്, നിഗമനങ്ങളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഐഡൻറ്റിഫൈ ദി ക്രോപ്സ് ദാറ്റ് റെക്കോർഡഡ് എ റിഡക്ഷൻ ഇൻ ലാൻഡ് ഏരിയ. അതായത് ഏതൊക്കെ വിളകളുടെ ഭൂവിസ്തൃതിയിലാണ് കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, നിങ്ങൾ ടേബിൾ കണ്ടെത്തി എഴുതുവാനാണ്. അതുപോലെ സെക്കൻഡ് നോക്കിയാൽ ഐഡൻറ്റിഫൈ ദി ക്രോപ്സ് ഹൂസ് ലാൻഡ് ഏരിയ ഡിക്രീസ്ഡ് ദി മോസ്റ്റ്. അതായത് ഏത് വിളകളുടെ ഭൂവിസ്തൃതിയാണ് ഏറ്റവും കുറഞ്ഞിട്ടുള്ളത്. ഐഡൻറ്റിഫൈ ദി ക്രോപ്സ് ഹൂസ് ലാൻഡ് ഏരിയ ഇൻക്രീസ്ഡ്. ഏതൊക്കെ വിളകളുടെ ഭൂവിസ്തൃതിയാണ് കൂടിയിട്ടുള്ളത്, ഇത് കണ്ടെത്തി എഴുതുക. ടേബിളിൽ നിന്ന് ആദ്യം ടേബിൾ എല്ലാവരും വരയ്ക്കുക, അതിനുശേഷം ഇത് കണ്ടെത്തി എഴുതുക. ഇനി നോക്കിയാൽ വാട്ട് കൺക്ലൂഷൻസ് ഡു യു അറൈവ് അറ്റ് ബൈ അനലൈസിങ് ദി ടേബിൾ ബേസ്ഡ് ഓൺ ദി എബോവ് ക്വസ്റ്റ്യൻസ്. അതായത് നമുക്ക് മുകളിൽ നൽകിയ ഈ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ പട്ടിക വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന നിഗമനങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഒരെണ്ണം എഴുതിയിട്ടുണ്ട് നോക്കിയേ. റബ്ബർ കൾട്ടിവേഷൻസ് ഇൻക്രീസ്ഡ് വൈൽ ദാറ്റ് ഓഫ് പാഡി ആൻഡ് ടാപ്പിയോക്ക ഡിക്ലൈൻഡ്. അതായത് നെല്ല്, മരച്ചീനി എന്നീ വിളകളുടെ കൃഷിയിൽ കുറവ് വരുമ്പോൾ റബ്ബർ കൃഷി കൂടുന്നതായി നമുക്ക് കാണാൻ കഴിയും. അടുത്തതായിട്ടുള്ള കൺക്ലൂഷൻ എന്ന് പറയുന്നത് ദി ഏരിയ ഓഫ് പാഡി കൾട്ടിവേഷൻസ് ഹാസ് ഗ്രേറ്റ്ലി ഡിക്രീസ്ഡ്. അതായത് നെൽകൃഷി വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ദി ഏരിയ ഓഫ് കൾട്ടിവേഷൻ ഓഫ് കോക്കനട്ട് ആൻഡ് റബ്ബർ ഹാസ് ഇൻക്രീസ്ഡ്. അതായത് റബ്ബർ കൃഷിയും അതുപോലെ തെങ്ങ് കൃഷിയും എല്ലാം കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ദി ജനറൽ ലാൻഡ് യൂസ് ഓഫ് ദി സ്റ്റേറ്റ് ഹാസ് ആൾസോ അണ്ടർഗോൺ ഡ്രാസ്റ്റിക് ചേഞ്ചസ് നൗ എ ഡേയ്സ്. സംസ്ഥാനത്തിൻ്റെ നമ്മുടെ പൊതുവിലുള്ള കൃഷി വിനിയോഗത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടെത്തി. അതായത് റിക്ലമേഷൻ ഓഫ് പാഡി ഫീഡ്സ് ആൻഡ് പോൺസ് ഫോർ അതർ യൂസേഴ്സ്, ഡിസ്ട്രക്ഷൻ ഓഫ് ഹിൽസ്, അൺസയൻറ്റിഫിക് അഗ്രികൾച്ചറൽ പ്രാക്ടീസസ് എലോങ് ദി ഹിൽ സ്ലോപ്സ് എക്സെട്ര യു ഹാവ് നൗ ബിക്കം വൈഡ് സ്പ്രെഡ് ഇൻ കേരള. അതെല്ലാം അണ്ടർലൈൻ ചെയ്തുകൊള്ളണം. ഓക്കെ, അതായത് കുളങ്ങളും വയലുകളും ഒക്കെ മണ്ണിട്ട് നികത്തുകയും മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്നതും വയലുകളെല്ലാം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നികത്തുന്നതും കുന്നിൻ ചെരുവുകളിൽ അശാസ്ത്രീയമായ കൃഷി ചെയ്യുന്നതുമൊക്കെ ഇന്ന് കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ കേരളത്തിലെ ചേഞ്ചിങ് ലാൻഡ് യൂസ് ആൻഡ് ചേഞ്ചിങ് ലൈഫ് സ്റ്റൈലിന് കാരണമാകുന്നു. ഹൗ ഡസ് ദി റിഡക്ഷൻ ഇൻ കൾട്ടിവബിൾ ലാൻഡ് ഏരിയ അഫക്റ്റ് ദി അഗ്രികൾച്ചറൽ സെക്ടർ. അതായത് കേരളത്തിൽ കൃഷിഭൂമി കുറയുന്നതിന് കാരണവും അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതാണ് നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തു. അത് അണ്ടർലൈൻ ചെയ്ത് എഴുതുക. അടുത്ത നോക്കിയേ, നമ്മുടെ മാറുന്ന ജീവിതക്രമം, ചേഞ്ചിങ് ലൈഫ് സ്റ്റൈൽ. അതായത് ഇപ്പോഴേ ആളുകളുടെ ജീവിത രീതി മൊത്തം മാറുകയാണ്. ആ ടേബിളൊന്ന് വായിച്ചു നോക്കുക. അവർ എൽഡർ ജനറേഷൻസ് വർക്ക്ഡ് ഹാർഡ് ഇൻ ഫാം ആൻഡ് ഫീഡ്സ് ആസ് ന്യൂ എംപ്ലോയ്മെൻറ്റ് എർനാസ് ഡെവലപ്ഡ് ദി ന്യൂ ജനറേഷൻസ് അഫിനിറ്റി ടുവേഡ്സ് agriculture declined as this sector offered better returns. Agriculture got neglected. Keralites slowly shifted from agriculture, which generally demands more physical exertion. This caused many changes in healthcare and lifestyle of the people. അതായത് കേരളത്തിൽ പഴയ ജനതയെന്ന് പറഞ്ഞാൽ അറിയാം നമുക്കല്ലേ, പാടത്തും പറമ്പിലും ഒക്കെ അധ്വാനിച്ചവരായിരുന്നു അവർ. അതുപോലെ അവരുടെ ആഹാര രീതിയും വ്യത്യസ്തമായിരുന്നു. അവർക്ക് അതനുസരിച്ചുള്ള രോഗങ്ങളും കുറവായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാവരുടെയും കൃഷിയോടുള്ള താല്പര്യം കുറയുകയും മറ്റ് മേഖലകളിലേക്ക് എല്ലാവരും തൊഴിൽ തേടി പോവുകയും ചെയ്യുന്ന ഈ അവസ്ഥയിൽ ജനങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വ്യായാമവും മറ്റും ഇല്ലാതാകുകയും ഇത് നമുക്ക് ജീവിത രീതിയിൽ തന്നെ നമുക്ക് ധാരാളം മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. Changes in lifestyle are said to be the chief causes of many new generation diseases such as hypertension, heart disease, diabetes, etc. These are collectively known as lifestyle diseases. അത് എല്ലാവരും അണ്ടർലൈൻ ചെയ്യുക. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ ജീവിത രീതിയിലുണ്ടായ മാറ്റങ്ങൾ നമ്മുടെ പുതിയ തലമുറയ്ക്കുണ്ടാകുന്ന രോഗങ്ങളാണ് ഹൃദ്രോഗം, പ്രമേഹം, അതുപോലെ ഹൈപ്പർ ടെൻഷൻ, രക്തസമ്മർദ്ദം മുതലായവ. അപ്പോൾ ലിസ്റ്റ് ദി ചേഞ്ചസ് ദാറ്റ് ഒക്കേർഡ് ഇൻ ദി ലൈഫ് സ്റ്റൈൽ ഓഫ് കേരളാലിറ്റീസ് ഹൂ ഷിഫ്റ്റഡ് ഫ്രം ദി agro-based കൾച്ചർ. നമ്മുടെ കാർഷിക സംസ്കാരത്തിൽ നിന്ന് മലയാളി മാറി, അതുപോലെ തന്നെ അവരുടെ ജീവിത രീതിയിലും ധാരാളം മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനിയും നെക്സ്റ്റ് നോക്കിയേ, നെക്സ്റ്റ് പാരഗ്രാഫ് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ടുഡേ വേസ്റ്റ് ഡിസ്പോസൽ ഈസ് വൺ ഓഫ് ദി മേജർ പ്രോബ്ലംസ് ഫേസ്ഡ് ബൈ ദി കേരളാലിറ്റീസ് ഹൂ ഷിഫ്റ്റഡ് ഫ്രം ദി റൂറൽ ലൈഫ് ടു ആൻ അർബൻ one. Even in villages that the waste disposal measures are insufficient. മറ്റ് ഗ്രാമീണ ജീവിതത്തിൽ നിന്ന് നമ്മുടെ സിറ്റി ലൈഫിലേക്ക് മാറിയപ്പോഴത്തേക്ക് മലയാളി ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് മാലിന്യ സംസ്കരണം. നമ്മുടെ ഗ്രാമങ്ങളിൽ പോലും മാലിന്യ സംസ്കരണം വലിയ ഒരു പ്രോബ്ലമായി നിലനിൽക്കുന്നു. ഇറ്റ് ഈസ് ഹൈ ടൈം വി പ്രിപ്പയർഡ് ആൻഡ് എക്സിക്യൂട്ടഡ് പ്ലാൻസ് ടു ട്രാൻസ്ഫോം ദി biodegradable waste generated at home into organic manure. This can be used in our vegetable gardens and farmers. നമുക്ക് വീട്ടിലെ മാലിന്യങ്ങൾ എന്ത് ചെയ്യുക, അവിടെ തന്നെ സംസ്കരിച്ച് നമുക്ക് ജൈവവളമാക്കാനും പച്ചക്കറി തോട്ടങ്ങളിലേക്കൊക്കെ ഉപയോഗിക്കാനുമുള്ള ധാരാളം പദ്ധതികൾ നമുക്ക് തന്നെ ആവിഷ്കരിക്കാം. ടുഡേ there are many ways in treat waste without to stretch. The biodegradable waste generated at home can be used for making vermicompost. Consult with the nearby Krishi Bhavan for more details on this. Making biogas from the biodegradable waste is another method. The government provides subsidy for constructing biogas plants. അപ്പം നമ്മുടെ മാലിന്യം ദുർഗന്ധം വമിക്കാതെ തന്നെ സംസ്കരിക്കാൻ ഇന്ന് നിരവധി മാർഗങ്ങളുണ്ട്. അത് മണ്ണിര കമ്പോസ്റ്റും മറ്റും
കൃഷിഭവനുമായിട്ട് അന്വേഷിച്ച് അവർ തന്നെ നമ്മളെ സഹായിക്കാറുണ്ട്. അപ്പോൾ ജൈവ മാലിന്യങ്ങൾ ഉപയോഗിച്ച് ബയോഗ്യാസ് നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള പദ്ധതികളുണ്ട്. ഇതിനെല്ലാം ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു? നമുക്ക് സബ്സിഡിയും നൽകുന്നുണ്ട്. പിന്നെ നോക്കിയേ, ലെറ്റസ് ഫൈൻഡ് ആൾട്ടർനേറ്റീവ്സ്. യു മൈറ്റ് ഹാവ് സീൻ ദി കേരള ഗേവ് അപ്പ് ഇറ്റ്സ് agro-based culture instead of making use of potential of its geographical peculiarities. It is a complete reverse possible, never, but we can have some alternatives. Here are a few models. അപ്പോൾ നമ്മുടെ കേരളം ഇന്ന് ഭൂമിശാസ്ത്രപരമായ ധാരാളം സവിശേഷതകൾ, ഈ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് പകരം നമ്മുടെ കാർഷിക സംസ്കാരം നമ്മളെ വിട്ടകുന്നതായിട്ട് നമ്മൾ ഒരു ടേബിളൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. നമ്മളിത് തിരിച്ചു പിടിക്കുക, ഈ നഷ്ടപ്പെട്ടു പോയ കേരളത്തിൻ്റെ കാർഷിക സംസ്കാരം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ബദലുകൾ സ്വീകരിക്കാം. ഇവിടെ കുറേ വായനാക്കുറിപ്പുകൾ തന്നിട്ടുണ്ട്. കൂട്ടുകാർ അതെല്ലാം വായിക്കുക. വായിച്ചിട്ട് നിങ്ങളെന്ത് ചെയ്യുക? നോക്കിയാണ് പെയിൻറ്റ് ടിന്നിൻ്റെ ബാലുവിൻ്റെ കുട്ടിക്കൃഷി, കൊച്ചു സിയയ്ക്ക് മാതൃക അമ്മ, അല്ലേ? അതുപോലെ ആൾട്ടർനേറ്റീവ്സ് ഓഫ് പോസിബിലിറ്റീസ്, വൈ ക്രൈ ഫോർ ലാൻഡ്, അതുപോലെ ഫ്രം ഫയൽ ടു ഫീൽഡ്, ബമ്പർ ഈൽഡ് ഫ്രം എക്കോ ഫ്രണ്ട്ലി ഫാമിംഗ്. ഇതെല്ലാം കൂട്ടുകാർക്ക് വായനാക്കുറിപ്പുകൾ തന്നിട്ടുള്ളതാണ്. ഇതിൽ ധാരാളം പിക്ചേഴ്സ് ഉണ്ട്. നമുക്ക് കുട്ടികൾക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പച്ചക്കറി കൃഷിയും അതുപോലെ തന്നെ മത്സ്യകൃഷിയും അതുപോലെ കന്നുകാലി വളർത്തലും ഇതുപോലെല്ലാം ധാരാളം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആ കാർഷിക സംസ്കാരം, കേരളത്തിൻ്റെ കാർഷിക സംസ്കാരം നമുക്ക് തിരിച്ചു പിടിക്കാം. അങ്ങനെ തിരിച്ചു പിടിച്ച കുറേ വാർത്തകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്തകളെല്ലാം കൂട്ടുകാരും വായിക്കുക. അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ പ്രോത്സാഹനം എന്തൊക്കെയാണ്? അതാണ് നെക്സ്റ്റ് പേജിൽ കൊടുത്തിരിക്കുന്നത്. ഗവൺമെൻറ് ഇൻസെൻറ്റീവ്സ്. ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ പ്രോത്സാഹനം നോക്കിയാൽ, ദി ഗവൺമെൻറ് ഹാസ് ഡിസൈൻഡ് വേരിയസ് പ്രോഗ്രാംസ് ആൻഡ് സ്കീംസ് ടു റിക്ലെയിംസ് കേരള അഗ്രികൾച്ചർ ഹെറിറ്റേജ്. വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് പ്രൊമോഷൻ കൗൺസിൽ കേരള VFPCK is on such endeavor. The state horticulture mission functions with the aim of promoting the cultivation of different varieties of fruits, vegetables, spice crops, mushrooms and medicinal plants. Promotions of beekeeping is also an aim of the missions. The Agriculture Department, Kudumbasri Mission and several other agencies help the government in promoting agriculture. അപ്പോൾ കൃഷിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ധാരാളം പദ്ധതികൾ ഇന്ന് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് നോക്കിയേ, കേരള, അതായത് വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിൽ VFPCK. അതുപോലെ തന്നെ പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, അതായത് കൂൺ മുതലായ ഇനങ്ങളും അതുപോലെ ഔഷധ സസ്യങ്ങൾ എന്നിവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന ഹോർട്ടികൾച്ചറൽ മിഷൻ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ കൃഷി വകുപ്പ് പ്രവർത്തിക്കുന്നുണ്ട്, കുടുംബശ്രീ മിഷൻ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാരഗ്രാഫ് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. ഗവൺമെൻറ്റിനെ ഇൻസെൻറ്റീവ്സ്, കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഗവൺമെൻറ് രൂപീകരിച്ച സംവിധാനങ്ങളാണ്. അതുപോലെ മോഡേൺ അഗ്രികൾച്ചറൽ ടെക്നിക്സ് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നൂതനമായ കൃഷി രീതികളാണ്. ഒന്ന് ഗ്രീൻ ഹൗസ് ഫാമിങ്ങും, മറ്റൊന്ന് പ്രിസിഷൻ ഫാമിങ്ങും, ഫെർട്ടിലൈസേഷനും. അതായത് ഗ്രീൻ ഹൗസ് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ഹരിത ഗൃഹ കൃഷിയാണ്. അതായത് തണുപ്പുള്ള പ്രദേശങ്ങളിൽ വിളകൾ നശിച്ചു പോകാതിരിക്കാനുള്ള മേൽക്കൂരകൾ ഈ കൃഷിക്ക് മുകളിൽ വയ്ക്കുന്ന സംവിധാനമാണ് ഗ്രീൻ ഹൗസ് ഫാമിങ്. പിന്നെ അതുപോലെ തന്നെ പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ കൃത്യതാ കൃഷി എന്നാണ് പറയുന്നത്. അതായത് മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്ത് ആവശ്യമായ പരിചരണം കൊടുക്കുന്ന, കൃത്യമായ അളവിൽ കൊടുക്കുന്ന, വെള്ളം, വളം എന്നിവ കൃത്യമായ അളവിൽ കൊടുക്കുന്ന കൃഷി രീതിയാണ് പ്രിസിഷൻ ഫാമിംഗ്. അതുപോലെ ഫെർട്ടിഗേഷൻ എന്ന് പറഞ്ഞാൽ വെള്ളവും വളവും അതും ഇതുപോലെ തന്നെ ഡ്രിപ്പറുകളിലൂടെയും മറ്റും നൽകുന്ന സംവിധാനം. അപ്പോൾ ഇത് വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഈ ചെടികൾക്കും മറ്റും, അതായത് പച്ചക്കറി ചെടികൾക്കും മറ്റും അവ വേഗത്തിൽ വലിച്ചെടുക്കാനും വളരാനും കഴിയുന്ന സംവിധാനമാണ്. അപ്പോൾ അതും കൂടെ എല്ലാവരും നോട്ട് ചെയ്യുക. മോഡേൺ അഗ്രികൾച്ചറൽ ടെക്നിക്സ്. നെക്സ്റ്റ് പേജ് നോക്കിയാൽ ഫാർമേഴ്സ് ഡേ. ചിങ്ങം ഫസ്റ്റ് ഈസ് ദി ഫാർമേഴ്സ് ഡേ. ഹൗ ഡു യു പ്ലാൻ ടു സെലിബ്രേറ്റ് ഫാർമേഴ്സ് ഡേ ഇൻ യുവർ സ്കൂൾ ഇൻ ദിസ് ഇയർ? നമ്മുടെ ചിങ്ങം 1 കർഷക ദിനമാണ്. നമ്മൾ കർഷക ദിനം പല രീതിയിലും നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്, അല്ലേ?
നമുക്ക് നോക്കിയേ, ഇവിടെ നോക്കിയേ ഗ്രീൻ കേരള, അതായത് ഹരിത കേരളം, അതായത് ലാസ്റ്റ് ഒരു വായനാക്കുറിപ്പാണ്. ദി ഫിസിയോഗ്രാഫി, സോയിൽ ആൻഡ് ക്ലൈമറ്റ് ഓഫ് കേരള ആർ ഫേവറബിൾ ഫോർ അഗ്രികൾച്ചർ. വി കേരളാലിറ്റീസ് ഹാവ് ടു ചേഞ്ച് അവർ ലൈഫ് സ്റ്റൈൽ ഇൻ ടു ഓൺ ദാറ്റ് യൂട്ടിലൈസ് ദീസ്. അപ്പോൾ എന്താണ് നമ്മൾ ഈ പാഠത്തിൻ്റെ ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതി, മണ്ണും കാലാവസ്ഥയും എല്ലാം കൃഷിക്ക് ഏറ്റവും അനുകൂലമാണ്. ഇതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന ഒരു ജീവിതശൈലിയിലേക്ക് നമ്മൾ മാറണം, അല്ലേ? ഈച്ച് ഫാമിലി കൾട്ടിവേറ്റിംഗ് വെജിറ്റബിൾസ് ഇൻ ദെയർ കോർട്ട്യാർഡ് ഫോർ ദെയർ നീഡ്. The vegetables required for the non-meal programs in the school are grown in the school compound itself. Poison-free cereals and vegetables everywhere. As the people work hard in the fields and farms, they don't have lifestyle diseases. We need such a tomorrow. We can achieve this with ease if we all work together. Let us join our hands to revive the agro-based culture of our land, whose physiography, soil, climate, rain and rivers provide ideal condition for agriculture. അപ്പോൾ നമുക്കെന്താണ് നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടുപറമ്പിൽ കൃഷി ചെയ്യുക. അതുപോലെ സ്കൂളിൽ ഉച്ചഭക്ഷണ പരിപാടികൾ, നേരത്തെയൊക്കെ നമുക്കറിയാം നമ്മുടെ സ്കൂളിലൊക്കെ പലതരത്തിലുള്ള കൃഷി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നാട്ടിൽ വിഷമില്ലാത്ത പച്ചക്കറികളും ഭക്ഷ്യധാന്യങ്ങളും ഒക്കെ വിളയുന്നുണ്ട്. അതെല്ലാം പാടത്തും പറമ്പിലും അധ്വാനിക്കുന്നത് കൊണ്ട് ആണ്. അവയെല്ലാം പരമാവധി ഉപയോഗിക്കുക. അങ്ങനെ നമ്മളെന്താണ് ഇങ്ങനെയുള്ള ഒരു നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നമ്മുടെ സംസ്കാരവും കൃഷിയും എല്ലാം നമുക്ക് തിരിച്ചു കൊണ്ടുവരിക. അതിന് നമ്മുടെ ഭൂപ്രകൃതിയും മണ്ണും കാലാവസ്ഥയും മഴയും നദികളും ഇവയെല്ലാം വളരെ അനുകൂലമാണ്. നമ്മുടെ കേരളത്തിൻ്റെ നഷ്ടപ്പെട്ടുപോയ ആ കാർഷിക സംസ്കാരം നമുക്ക് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഈ യൂണിറ്റ് നമുക്ക് ഉപകരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. എല്ലാ കൂട്ടുകാരും നമുക്ക് തന്നിട്ടുണ്ടല്ലേ, കേരള ഗവൺമെൻറ് നമുക്ക് തന്നിട്ടുള്ള ഓണത്തിന് ഒരു മുറം പച്ചക്കറി അതിൻ്റെ കിറ്റ് അല്ലേ? എല്ലാവരും കൃഷി ചെയ്യുക, എല്ലായിടത്തും കൃഷി ചെയ്യുക. നമുക്ക് വീട്ടിൽ വിഷരഹിതമായിട്ടുള്ള ഒരു പച്ചക്കറി തോട്ടം തന്നെ നിർമ്മിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും മണ്ണും കാലാവസ്ഥയും എല്ലാം കൃഷിക്ക് ഏറ്റവും അനുകൂലമാണ്. ഈ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാർഷിക സംസ്കാരം വീണ്ടെടുക്കാൻ എല്ലാ കൂട്ടുകാർക്കും ഈ യൂണിറ്റ് പ്രചോദനം ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, എല്ലാ കൂട്ടുകാർക്കും നന്ദി.